ഞങ്ങൾ എവിടെ പോകുന്ന ട്രിപ്പ് മെയിൻ പ്ലാൻ ആക്കുന്നത് പൈച്ചുവാണ്. പ്ലാനിങ് മാത്രം നടക്കലൊന്നുമില്ല, ഗ്രൂപ്പെല്ലാം ഉണ്ടാകും, പക്ഷേ എടുക്കത്തില്ല. പക്ഷേ ഇപ്രാവശ്യം ഒന്നും നോക്കിയില്ല, വിട്ട് നേരെ. അങ്ങനെ ഷായിന് വണ്ടിയെല്ലാം കൊണ്ടുവന്നിട്ട് സെറ്റാക്കി, നമുക്ക് പോവാം, നമ്മളെ വണ്ടിയിൽ പോകാമെന്നെല്ലാം പറഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് പിന്നൊന്നും നോക്കിയില്ല, ഷായിൻ്റെ ഫോർച്യൂണറിൽ അങ്ങ് വിട്ട് പോകുമ്പോൾ നല്ല മഴയുള്ളത് കൊണ്ട് റോഡ് സൈഡിലുള്ള വെള്ളമെല്ലാം തെറിപ്പിച്ചിട്ട് തന്നെ പോയി, ഒന്നും കളിയുണ്ടാകും. അങ്ങനെ നമ്മൾ നെല്ലിക്കെട്ടെന്ന് പറയുന്ന സ്ഥലത്തെത്തി. നമുക്കാർക്കും ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല, പൈച്ചുക്ക് മാത്രമേ ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഉള്ളത്. പിന്നെ ഒരു 10 മിനിറ്റോളം അങ്ങനെ കാട്ടിനുള്ളിൽ നടന്നു, സ്ഥലം എത്തുന്നതായിട്ട് കാണുന്നില്ല. ക്യാക്കറേക അബി ഏതായാലും നനഞ്ഞു, പിന്നെ കുളിച്ചിട്ട് കയറാം, ആ ഒരു നീയത്ത് വെച്ചിട്ട് മുന്നോട്ട് തന്നെ നടന്നു. പിന്നെ കുറച്ച് നടന്നിട്ടാകുമ്പോൾ പിന്നെ അങ്കപ്പാറ് കണ്ണ ദി മോസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസ്. യാ മോനെ മജ എടുത്തുനിന്ന് ചെല്ലിങ്ങില്ലേ, ഇതുപോലത്തെ ഒരു വാട്ടർഫോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്തോ ഒരു വൈബ് ഇല്ലെങ്കിൽ എന്തോ ഒരു വൈബ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യണേ.